ആ ബമ്പറിനോട് ആ കേക്ക് ഓ വെച്ചിട്ട് കേക്കട്ടെ, വലിയ ഞാന് ബർണം. കാണാൻ നല്ലല്ല പറഞ്ഞിട്ട് സത്യം പറയല്ലേ. എന്റെ ഉപ്പ എനിക്ക് ടാബ് ഉണ്ട്, എന്റെ ഉപ്പ അങ്ങോട്ട് വരാൻ കഴിയില്ല. ആയിട്ട് ആരപ്പ വിളിക്കുന്നു? ഹലോ, വാലേക്കും സലാം. ആ എന്താ കൂടെ എത്താനോ? സുഖന്നേനല്ലേ? ആ അബ്ബാസ് പോടുക്കണില്ലാന്നോ? ഓ എന്തേലും പണിയിലൊക്കെ കാരം കുറെ ദിവസമായി വിളിച്ചാൽ തുടങ്ങി. ആ ഇങ്ങോട്ട് പോരേ, ഇതിപ്പോ ഇങ്ങോട്ട് പോന്നിട്ട് എത്താപ്പോ കാര്യം സുക്കൂറേ. ആ ഞാൻ അപ്പൊ എനിക്ക് ആണ്ട് കായ് അയച്ച് കാണ്ട് എന്നപ്പം ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ. നിന്റെ അടുത്ത് നടന്ന കായ് ഇതിന് സൂറാബിന്റെ പണ്ടപ്പോ ഓട് തരും വെച്ച് തോന്നുന്നില്ല. ആ ഇജ്ജേ അജ്ജ് വിളിച്ചറിഞ്ഞോക്കെ തരാണ് ഞാൻ മേടിച്ച. ആ ആ പോണില് കായില്ലാന്നോ? ആ ആ എന്റെ ഉപ്പ എനിക്ക് ടാബ് ഉണ്ട്, എന്റെ ഉപ്പ അങ്ങോട്ട് വരാൻ കഴിയില്ല. എന്റെ ഉപ്പ ഇനിയിപ്പ എനിക്ക് ടാബ് ഉണ്ടായിട്ട് സുക്കൂർ ദുബായിന്ന് വിളിച്ചാണ് അബീസോ. എന്നെ വിളിച്ചിന്റെ കാര്യത്തിനൊന്നും അല്ല പോവാൻ വിളിച്ചിട്ടത്, പോവാപ്പ അവിടുന്ന് പോരുകയാണോ? പോരിയേ, ഈ കടും കള്ളിയൊക്കെ കാണൊക്കെ പോയി കാണ് പോവാൻ പോരുക. ഓൻ അവിടെ ഒരു സുഖമില്ല, ഞാൻ പോരുകയാണ്. ഞാൻ അബ്ബാസിന് കൊറേ വിളിച്ചു, അപ്പോ അബ്ബാസ് പോടുക്കണില്ല. നിങ്ങള് എത്തേലും കാട്ടിക്കാണ്ട് വെച്ച് ഇങ്ങോട്ട് പോരാനുള്ള ടിക്കറ്റിന്റെ കായ് അയച്ചു തരീന്ന്. ഇവിടുന്ന് ആ ഇവിടെ പൈസ ഇങ്ങനെ അട്ടിക്കച്ചേക്കുക, നിങ്ങള് അയച്ചു കൊടുക്കാന് പോയി. ഓ നിറവൊഴിച്ചിട്ടാണ് പറയണ്ടത്. ഓ അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്റെ അടുത്ത് ഇല്ല കൂറ, എന്റെ സ്ഥിതി ഇപ്പൊ എനിക്ക് അറിയില്ല. ഇജ്ജിപ്പോ ഓണ പണ്ടും പണൊക്കെ വിറ്റിക്കാണ്ടാണ് ഇപ്പൊ ഇജ്ജ് പോയത്. ഇനിയിപ്പോ എവിടുന്ന ഞാൻ എനിക്ക് എടുത്തായിരുന്നു പൈസ ടിക്കറ്റിന് കായ് അറിഞ്ഞുകാണ്ട്? ഇജ്ജ് പണി എടുത്ത് കാരണം ടിക്കറ്റിന് കായ് ഉണ്ടാക്കി പോന്ന ആളെന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോ ഓൻ പറയാണ് ഞാൻ സൂറാബിക്ക് വിളിച്ചോളാ, സൂറാബിന്റെ പണ്ടങ്ങള് പണയം വെച്ച് കണ്ടോ വിറ്റിക്കാണ്ട് കണ്ടട്ടാ. അത് ഇന്റെ വാപ്പാന മുതൽ വിറ്റിക്കാണ്ടേ ഞാൻ കൊടുന്ന സ്വർണ്ണ ഒക്കെ കൊടുത്തിട്ടുണ്ട് പണ്ടം മുതലും. അന്ന് അല്ലാരപ്പൊന്ന് പണ്ട എന്റെ അടുത്ത് പണ്ടുണ്ടോ? അതിന് പണ്ടത്തിന് ഓള വാപ്പ തരാണ്ടല്ലോ കൊറേ പൈസ ഇതും ഓക്ക് പണ്ടോ. അന്ന് അൻപത് വാനം പറഞ്ഞാണല്ലോ നമ്മള്, പത്ത് വാനം തന്നിട്ടുള്ളൂല്ലോ. അതേമാതിരി ഞാൻ എന്റെ വാപ്പാന മുതൽ വിറ്റിക്കാണ്ട് കൊടുത്ത സൂറാബിക്ക്. സൂറാബിക്ക് അന്ന് നമ്മൾ 50 ഭവനം കൊടുത്തുക്കണം. രണ്ടാളെ കല്യാണം രണ്ടാൾക്കും പറഞ്ഞതല്ലേ ഞാൻ 50 നമ്മൾ പറഞ്ഞത്. സൂറാബിക്ക് 50 1.5 ലക്ഷം കൊടുത്തുക്കണം നമ്മൾ. അതേമാതിരി ഓക്കും പറഞ്ഞതാണല്ലോ. ഓക്ക് എത്ര തന്നു? 10 ഭവനം 1.5 ലക്ഷം ഒപ്പി ഒരെല്ലാം കഴിഞ്ഞിട്ട് തരണ്ടെന്ന് പറഞ്ഞത് അവളെ വാപ്പ. അവൻ മണ്ണിൻ്റെ തൊട്ട് പോയി, ആ മരിച്ചു പോയി. പോളാ അങ്ങളാരാ ബംഗ്ലാവും കാറും ഒക്കെ ഇട്ട് നടക്കണം. എന്നാലും വാപ്പ പറഞ്ഞാന്നുള്ള നല്ല രീതിയിൽ കൊടുക്കുവല്ലോ. ഞങ്ങളീ കൊടുക്കൂലേ? ഓള് കേക്കട്ടെ, ഞാൻ ഇല്ലാത്ത കാര്യല്ലേ പറഞ്ഞു, ഉള്ള കാര്യല്ലേ പറഞ്ഞിട്ട്. ആ ഞാൻ ആ കണക്കൊന്നല്ല പറഞ്ഞിട്ട്, എന്നാലും കൊടുത്താ അങ്ങനല്ല, നിങ്ങൾ കൊടുത്തോന്നല്ല. ഞാൻ കൊടുത്തല്ലെങ്കിലും എന്റെ വാപ്പാന മോലെ വിറ്റ് കൊടുത്ത് കാണിച്ച് കൊടുത്തു. ഇന്റെ കൊടുക്കാൻ മാണ്ടേ ഈ 10 തന്നെ സ്ഥലം ഈ ഇക്കൂര്. ഇക്കൂര പപ്പന്നാക്കി എന്റെ അബ്ബാസ് പോയാലന്നാക്കിയാണ്. ആ നെടുമ്പരി കടിഞ്ഞാണ് വലിയ ബംഗ്ലാവിലൊക്കെ കിടക്കലുടങ്ങിയത്. ബംഗ്ലാവിലൊക്കെ കിടക്കലുടങ്ങി അയ്യ തൊട്ട് കളിച്ചിട്ടുണ്ടാന്നാണ് ഞാൻ പറഞ്ഞത്. എന്റെ വാപ്പാക്ക് അന്ന് കുറച്ച് മോലുണ്ടായിട്ട് അന്ന് എന്റെ വാപ്പ കെട്ടിന കാലത്ത് എന്റെ വാപ്പ പറഞ്ഞു അവിടുന്ന് കെട്ടിക്കോ, അവിടെ പോയി കെട്ടിക്കോ മോലുണ്ട്. അന്ന് എന്റെ വാപ്പ പറഞ്ഞ ശരി തന്നെയാണ്. അതിപ്പോ ഇന്നത്തെ ഒരു കാലത്ത് പെട്ടു, കാലത്ത് പെട്ടു. ആ പെണ്ണ് കേക്കും ആ തന്ത മരിച്ചു പോയി മണ്ണിന്റെ ഒട്ട് എത്തി എന്റെ മുതലിനാണ് തൊടുമ്പോ എനിക്ക് വലിയ നീപ്പിച്ചാലാണ് എന്റെ. ആ പൊണ്ണിന്റെ അടുത്ത് പോയി കണ്ടോ ചോദിച്ചാൻ പാടുണ്ടോ അവിടെ? അത് കാര്യത്തിനല്ലേ ബീസോ, ഓൺ പണി എടുത്തുകാണ്ട് അവിടുന്ന് വീട്ടട്ടെ എന്നിട്ട്.
ആ വീട്ടിട്ട് അവനോട് പോരാ, അല്ല പത്താൻ എവിടെ നിന്നിട്ടാ. അല്ല അപ്പൊ ഞാൻ എത്ര കാട്ടുന്നു, ഇന്ത്യ എത്തു എടുത്തു കൊടുക്കാനില്ല, മറ്റോ ഫോൺ എടുക്കണില്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് അത് കൊടുത്തു. അനക്ക് അന്ന് കഴിഞ്ഞീനു, എന്റെ വാപ്പാനെ മോലെ അന്ന് വിറ്റ് കൊടുന്ന് കണ്ട്, നീ ഉണ്ടല്ലോ പടം വിൽക്കാന്, അത് വിറ്റ് കൊടുന്ന് കണ്ട് അന്ന് എന്റെ മോക്ക് കൊടുത്തോണ്ട് എന്റെ ആ കട അല്ലെങ്കിൽ ഇപ്പോൾ പണ്ടത്തിനും പണിന്റെ കണക്ക് പറയണ്ട. ഇപ്പൊ എല്ലാ പെരിയിലുള്ള സന്ദർഭമാണ്, മരിയക്കളെ കുത്തിക്കൊണ്ടും മക്കളെ കുത്തിക്കൊണ്ടും ഇങ്ങനെ തള്ളാർ, എന്റെ മാരിയുള്ള തള്ളാര്. എനിക്ക് കാര്യം പറച്ചില്ല തന്നെ ഈ കാര്യം. ഈ സുക്കൂർ ഇപ്പൊ ഇവിടെ ഉള്ള കാലത്ത് ഉച്ച ഇങ്ങനെ തന്നെയായിരുന്നു. അന്നിപ്പോ ഓ ആ പറഞ്ഞു കേട്ടുകാണ് എന്നോട് വർത്താനം പറയുമ്പോ, എന്നെ അന്നാക്കി പറയുമ്പോ ഓള് വിചാരിച്ചു ആ അയാള് മാറ്റപ്പാണ് വിചാരിച്ചു. ഓരപ്പോ ഓ ഓള് നിൽക്കുകയാണെങ്കിലോ ഓരമ്മിൽ ഒപ്പം നിന്ന് അജ്ജറിയും ആ ഓപ്പോ കെട്ടിക്കൊടുന്നു. അപ്പൊ ഓ പെണ്ണുങ്ങൾ പിന്നാലെയാണ്, പെണ്ണുങ്ങൾ പറഞ്ഞ് കേട്ട് നടക്കാണ്, ഉമ്മാനെ പോലും തീരെ വിലയില്ല. ഇങ്ങനത്തെ കൊറേ ആണുങ്ങൾ ഓരോരോ പേരിലുണ്ട് നബീസു. ആ ഓരോ ഓരോ എടങ്ങാറായി നിൽക്കാണ്, ഉമ്മാനെ ഓൾക്ക് നോക്കാൻ പറ്റാ, പെണ്ണുങ്ങളെ ഒപ്പം നിൽക്കാൻ പറ്റാ, രണ്ടാളൊപ്പം നിന്നാല് ആ പെങ്ങന്മാരുണ്ടാവും. അപ്പൊ ഓരറിയും ആ ഓള് ഓരപ്പാണ്, ഓളും ഓരോ ഒരു കുത്താണ്. അത് അറിഞ്ഞാണ് ഇങ്ങനെ ഓരോന്ന് പറയും. ഇങ്ങനത്തെ ഓരോ കുടുംബത്തിലും ഉണ്ട്. എന്നാ ഈ ആണുങ്ങളൊക്കെ ഇടങ്ങേറ് ഓൽക്കെ അറിയുള്ളൂ, രണ്ട് തോണിയിൽ കാലിട്ട് കാണ്ടേ നീന്തണൊരവസ്ഥയാണ് ഇപ്പൊ ഓരോ പെരിയുള്ള ആണുങ്ങളുടെ സ്ഥിതി.